രാജ്യത്തെ കോൺഗ്രസിലെ തന്നെ മുതിർന്ന നേതാവും പഞ്ചാബിന്റെ മുഖ്യമന്ത്രിയും ഒക്കെയായിരുന്ന ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ബിജെപി പാളയത്തിൽ എത്താനുള്ള സാധ്യതകൾ എത്രത്തോളമുണ്ട്? കോൺഗ്രസ് അനുകൂലികൾ പറയുന്നത് ബിജെപിയിലേക്ക് എന്തൊക്കെ സംഭവിച്ചാലും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് വരില്ല എന്നാണ്. പക്ഷേ കോൺഗ്രസ് നൽകുന്ന ഈ അവഗണനയിൽ പ്രതിഷേധിച്ച് ബിജെപി പാളയത്തിലേക്ക് എത്താൻ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് തയ്യാറായാൽ ആർക്കാണ് ഗുണം? ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനും ഗുണമുണ്ട്, ബിജെപി എന്ന പാർട്ടിക്കും ഗുണമുണ്ട്. എങ്ങനെയാണെന്നല്ലേ, കോൺഗ്രസ് പാർട്ടി അവഗണിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്ന അവസ്ഥയിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഇനി അങ്ങോട്ട് എന്താണ് എന്ന ചിന്തയിലാണ്. പ്രായം ഒരുപാടായിരിക്കുന്നു, എന്നാൽ ഇപ്പോഴും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ വിഭാഗം കോൺഗ്രസ് പാർട്ടിയിലുമുണ്ട്, അതുപോലെ പഞ്ചാബിലുമുണ്ട്. ഇത്തരം പിന്തുണകളെല്ലാം ഒരു രാഷ്ട്രീയ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് തീരുമാനിക്കുകയാണെങ്കിൽ അവിടെ ഒരു പക്ഷേ ഒരു പുതിയ രാഷ്ട്രീയ വിപ്ലവം തന്നെ നടക്കാൻ സാധ്യതയുണ്ട്. ഇവിടെയാണ് ബിജെപി കണ്ണു വായിക്കുന്നത്. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ സംബന്ധിച്ച് കോൺഗ്രസ് ഇല്ലെങ്കിലും തനിക്ക് പഞ്ചാബിലെ സ്വാധീനം ഒട്ടും കുറയില്ല എന്ന് തെളിയിക്കാൻ പറ്റുന്നൊരു സാധ്യതയുണ്ട്. അതേസമയത്ത് പഞ്ചാബിൽ അപ്രസക്തമായ ബിജെപി എന്ന പാർട്ടിക്ക് ഒരു ശക്തനായ നേതാവിനെ സമ്മാനിക്കാൻ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ബിജെപി പാളയത്തിലെത്തിയാൽ അതുവഴി സാധിക്കും. 2017 നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിൽ ബിജെപിക്ക് കിട്ടിയത് ആകെ 3 സീറ്റാണ്. ശിരോമണി അകാലിദളിന് പിന്നിൽ NDA രണ്ടാമത്തെ കക്ഷിയായിരുന്നു ബിജെപി. ശിരോമണി അകാലിദൾ 15 സീറ്റാണ് നേടിയത്. എന്നാൽ കോൺഗ്രസ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ നേതൃത്വത്തിൽ 77 സീറ്റ് നേടി. ആം ആദ്മി പാർട്ടി 19 സീറ്റ് നേടി. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് ബിജെപിക്ക് പഞ്ചാബിൽ ഒറ്റയ്ക്ക് ഭരണം പിടിക്കാനൊന്നും ഒരിക്കലും സാധിക്കില്ല. ശിരോമണി അകാലിദളും ശിവസേനയും ഒന്നും ഇപ്പോൾ ബിജെപിയുടെ കൂടെയില്ല. അതുകൊണ്ട് സഖ്യകക്ഷികളില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുന്ന ബിജെപിയുടെ അവസ്ഥ പരിതാപകരമാകാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. ഇവിടെയാണ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിനെ ബിജെപി ലക്ഷ്യം വയ്ക്കുന്നത്. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ബിജെപിയിലേക്ക് എത്തുകയോ അല്ലെങ്കിൽ ഒരു പാർട്ടി ഉണ്ടാക്കി NDA ഭാഗമാവുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ വോട്ടുകൾ ബിജെപിക്ക് ഗുണം ചെയ്യും. ശിരോമണി അകാലിദളും ശിവസേനയും ഒറ്റയ്ക്കകം മത്സരിക്കുക, അതേസമയത്ത് കോൺഗ്രസ് പാർട്ടി ഒറ്റയ്ക്ക് ഒരു വശത്ത് മത്സരിക്കുന്നു. സംസ്ഥാനത്ത് ഭരണം നേടാൻ ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കപ്പെടുന്ന ആം ആദ്മി പാർട്ടി ഒരിടത്ത് മത്സരിക്കുന്നു. ഈ വോട്ടുകളൊക്കെ തന്നെ ഭിന്നിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവിടെയാണ് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന്റെ സാന്നിധ്യം ബിജെപിക്ക് ഗുണമാവുക. കോൺഗ്രസിൽ ഒരു വലിയ വിഭാഗത്തിന് ഇപ്പോഴത്തെ കാര്യങ്ങളിൽ വലിയ അതൃപ്തിയുണ്ട്. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ബിജെപി പാളയത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ വോട്ടുകളും ആ വ്യക്തികളും ഒക്കെ തന്നെ ബിജെപിയിലേക്ക് ഒരു ഒഴുക്ക് നടത്താനുള്ള സാധ്യതയുണ്ട്. ഈ വോട്ടുകൾ കൃത്യമായി പ്രയോജനപ്പെടുത്താൻ സാധിച്ചാൽ പഞ്ചാബിൽ BJP എന്തെങ്കിലും ഒരു വിപ്ലവം ഉണ്ടാക്കാൻ സാധിക്കും. അത് തന്നെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിലും അടുത്തൊരു 5 വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിലേക്കെങ്കിലും BJP പഞ്ചാബിൽ ഒരു അടിത്തറ ഉണ്ടാക്കാൻ വേണ്ട എല്ലാ കാര്യങ്ങളും ഇതുവഴി ഒരുക്കാൻ സാധിക്കുമെന്ന വിശ്വാസത്തിലാണ് BJP. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഒക്കെ ആയിട്ട് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ചർച്ച നടത്തിയിട്ടുണ്ട്. പഞ്ചാബിൽ ഇപ്പോൾ രാഷ്ട്രീയപരമായി തുടരുന്ന അനിശ്ചിതത്വം പാകിസ്ഥാന് പഞ്ചാബിലേക്ക് ഏതെങ്കിലും രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ സാധ്യത ഒരുക്കുന്നുണ്ടോ എന്ന് കേന്ദ്രം നിരീക്ഷിക്കുന്നുണ്ട്. രാജ്യസുരക്ഷ എന്നത് വളരെ അഭിവാജ്യ ഘടകമാണ്. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് എന്ന് പറയുന്ന മുൻ സൈനികൻ എപ്പോഴും രാജ്യസുരക്ഷ എന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ച നടത്താത്ത വ്യക്തിയാണ്. പാകിസ്ഥാനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ നിലപാട് കേന്ദ്രത്തോട് ചേർന്ന് നിൽക്കുന്നതുമാണ്. അതുകൊണ്ട് തന്നെ BJPക്ക് ഒരുപാട് മേഖലകളിൽ ക്യാപ്റ്റൻ അമരീന്ദർ സിംഗുമായി സഹകരിക്കാൻ സാധിക്കും. അതുകൊണ്ട് ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് BJPയിലേക്ക് എത്തിയാലും അദ്ദേഹത്തിന്റെ നിലപാടുകൾ ഒരുപാട് വെള്ളം ചേർക്കേണ്ടി വരില്ല എന്നൊരു സാധ്യതയുമുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് BJPയിൽ എത്തിക്കഴിഞ്ഞാൽ അടുത്ത 4 മാസം കഴിഞ്ഞ് നടക്കുന്ന പഞ്ചാബ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ പാർട്ടിക്ക് ഇതുവരെ ഇല്ലാത്ത രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് BJP നേതൃത്വം വിശ്വസിക്കുന്നുണ്ട്. അതേസമയത്ത് സിദ്ധുവിനും കോൺഗ്രസ് ഹൈക്കമാൻഡിനും ഒക്കെ തക്കതായ ഒരു മറുപടി നൽകാനും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇതിനെല്ലാം മറുപടി നൽകിയേക്കും. കൂടുതൽ വാർത്തകൾക്കായി ഞങ്ങളുടെ വെബ്സൈറ്റായ malayalam.samayam.com സന്ദർശിക്കുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് സമയം മലയാളം ഫ്രം ടൈംസ് ഇന്റർനെറ്റ്.